안녕하세요 여러분 എല്ലാവർക്കും നമസ്കാരം എൻ്റെ പേര് നൊഹൈൽ പുതിയൊരു വീഡിയോയിലേക്ക് ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ മറ്റൊന്നല്ല ഇന്ന് എൻ്റെ വാക്സിനേഷൻ ഡേയാണ് അപ്പോൾ ഞാൻ കരുതി എന്തായാലും വാക്സിൻ ചെയ്യുന്നത് അത് നമ്മളെ ഇവിടുത്തെ വാക്സിനേഷൻ എങ്ങനെയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു ബ്ലോഗ് അപ്പോൾ ഞാൻ എനിക്ക് ഇന്ന് വാക്സിനേഷൻ ഉള്ളത് യോങ്സോങ് ഗുച്ചോങ്ങിലാണ് പേര് ഞാൻ കാണിച്ചുതരാം നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്നതാണ് യോങ്സോങ് ഗുച്ചോങ് ഗുച്ചോങ് എല്ലായിടത്തും ഇത് യോങ്സോങ്ങിൻ്റെ ഗുച്ചോങ് ആണ് ഡിസ്ട്രിക്ട് ഓഫീസ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ ഈ യോങ്സോങ് ഗുച്ചോങ്ങിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇവിടെ ഐ മീൻ വാക്സിനേഷൻ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വാക്സിനേഷൻ ഓൺലൈൻ റിസർവേഷൻ ചെയ്യണം അപ്പോൾ റിസർവേഷൻ ചെയ്യുന്ന ചെറിയ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് അത് മറ്റൊന്നുമല്ല നമ്മൾ ആദ്യം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ഒരു ബർത്ത് ഡേറ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് റിസർവേഷൻ അതായത് എൻ്റെ ബർത്ത് ഡേ 13 ആയതുകൊണ്ട് 3 ആണ് എൻഡിങ് ഡേറ്റ് അപ്പോൾ 3 റിസർവേഷൻ അതായത് ആ ഡേറ്റിൽ വരുന്ന എല്ലാവർക്കും അതായത് 13/03/2023 ഈ വരുന്ന ആൾക്കാർക്കൊക്കെ റിസർവേഷൻ ഓപ്പൺ ചെയ്തത് ഒരു 2-3 ആഴ്ച മുമ്പായിരുന്നു അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് നമുക്ക് ലൊക്കേഷൻ ചൂസ് ചെയ്യും ഞാൻ ഇത്തവണ ആയതുകൊണ്ട് തന്നെ ഞാൻ ഇത്തവണ ചൂസ് ചെയ്ത് പിന്നെ അതുപോലെ നമുക്ക് ഡേറ്റും ടൈമും ചൂസ് ചെയ്യാം അപ്പോൾ ഫസ്റ്റ് ലോട്ടിന് നമുക്ക് ഡേറ്റും ടൈമും റിസർവേഷനിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും സെക്കൻഡ് അത് ഓട്ടോമാറ്റിക് ആയിട്ട് അതായത് ഇത്ര വീക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു നമുക്ക് ടൈം സെറ്റ് ചെയ്ത് തരും അപ്പോൾ അടുത്ത് കയറി വാക്സിനേഷൻ്റെ പ്രോസസ്സും ഞാൻ കാണിച്ചു തരാം അപ്പോൾ ഇവിടെയാണ് വാക്സിനേഷൻ കൊറോണ ടെസ്റ്റിംഗ് സെൻറ്റർ എല്ലാം ഇപ്പം വെച്ചാൽ ഇതാണ് എന്താ ഡിസ്ട്രിക്ട് ഓഫീസ് അപ്പോൾ ഇതിനകത്ത് എല്ലാ സിസ്റ്റത്തിൻ്റെ അപ്പോൾ ഞാൻ ഇപ്പം കാണിച്ചത് ഇപ്പോൾ വാക്സിനേഷൻ കൊറോണ ടെസ്റ്റ് വരുന്ന സമയത്ത് ഇവിടെയാണ് ഈ ഒരു ടെൻറ്റ് ഉണ്ട് ഇവിടെയാണ് ഈ ഒരു കൊറോണ ടെസ്റ്റൊക്കെ ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലും ഫ്രീ ആണ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് ഗുച്ചോങ്ങിൽ ഫൈസർ വാക്സിനേഷനിൻ്റെ ലൊക്കേഷൻ ഫസ്റ്റ് ഫ്ലോർ ആണ് അത് ചിയ ഇൽച്ചിങ് അതായത് ഗ്രൗണ്ട് ഫ്ലോർ ആണ് നമുക്ക് എലിവേറ്റർ ഇല്ലെങ്കിൽ നമ്മളെ വാക്സിനേഷന് ബേസ്മെൻറ്റ് ഫസ്റ്റ് ഫ്ലോർ ആണ് ഫൈസർ ബേസ്മെൻറ്റ് ഫസ്റ്റ് ഫ്ലോർ ആണ് വാക്സിനേഷൻ സെൻറ്റർ മീൻ ഗുച്ചോങ്ങിലെ വാക്സിനേഷൻ്റെ ആൾക്കാരുടെ പേരും അതൊക്കെ സ്ക്രീനിൽ അവിടെ കാണുന്നുണ്ട് എം ടി ആണ് എൻ്റെ ഓരോ സ്ലോട്ട് അത് ഓരോ ടൈമിന് ഓരോ വ്യക്തി അങ്ങനെ ഒരു കണക്കിലാണ് അപ്പോൾ ഇതെവിടെയാണ് ഞാനുള്ളത് ഗുച്ചോങ്ങിൽ നമുക്ക് നോക്കാം വാക്സിനേഷന് റിസർവേഷൻ ചെയ്തിന് ഓൾറെഡി എവിടെയുണ്ട് ഇതാക്കണം അപ്പോൾ നമ്മൾ വന്നാൽ ആദ്യം ചെയ്യേണ്ട ഈ മെഷീൻ നിന്ന് ടോക്കൺ എടുക്കാൻ ടോക്കൺ എടുത്ത് നമുക്ക് ഫോൺ ഫിൽ ചെയ്യണം അപ്പോൾ ഇതുപോലെയാണ് മെഷീൻ മെഷീൻ നിന്ന് ടോക്കൺ വേണ്ടി വരുന്നത് അതുകൊണ്ട് ടോക്കൺ എടുത്തതിന് ശേഷം ഒരു ഫോം ഫിൽ ചെയ്യാണ്ട് ഓക്കെ അപ്പോൾ നമ്മളിത് ഇവിടെ ഫോൺ ഫിൽ ചെയ്യാണ്ട് ഇംഗ്ലീഷ് ഉണ്ട് ഇംഗ്ലീഷ് ആവശ്യമില്ല ഫോൺ ഒന്നുമില്ല പേരും ഫോൺ നമ്പറും പിന്നെ മറ്റു ഡീറ്റെയിൽസൊക്കെ ഓക്കെ ഞാൻ ഇംഗ്ലീഷ് ഫോം മേടിച്ച് അപ്പോൾ അതിലെന്തൊക്കെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ട് അറിയാത്തതുകൊണ്ടാണ് ഇംഗ്ലീഷ് നമ്മൾ ഇവിടെ കിട്ടുന്ന എളുപ്പമായില്ല ഓക്കെ അപ്പോൾ വാക്സിനേഷൻ ഫോം ഫില്ല് അതിന് ശേഷം ബാക്കി കാഴ്ചകൾ ഓ ഭയങ്കര വയസ്സാണ് ഗൈസ് എൻ്റെ നമ്പർ 520 ഭയങ്കര തിരക്കാണ് 441 96 ഇനി ആൾക്കാർ വെയിറ്റിംഗ് പെൻഡിങ് ഉണ്ട് ഇവിടെ ഒരു മാപ്പ് ഉണ്ട് എങ്ങനെയാണ് പ്രൊസീജിയർ എന്ന് പറഞ്ഞിട്ട് ഒരു ചെക്കപ്പ് ഉണ്ട് അതിന് ശേഷം ഇഞ്ചക്ഷൻ എന്തായാലും നമുക്ക് നോക്കാം അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന കൊറോണ വാക്സിനേഷൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെക്ഷനിൽ ഫൈസർ വാക്സിൻ അപ്പുറത്തെ ഒരു സെക്ഷൻ മോഡേൺ വാക്സിൻ അപ്പോൾ ഫൈസർ വാക്സിൻ ഇപ്പോൾ ടോക്കൺ നമ്പർ ഇപ്പോൾ 449 എൻ്റെ ഇപ്പോൾ 520 ഏകദേശം ഒരു 80 ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ട് തോന്നുന്നു നമുക്ക് കാണാൻ പറ്റും മൊത്തം ബിസിയാണ് അപ്പോൾ നമ്മൾ ആ സ്ക്രീനിൽ കാണുകയാണ് നമ്മൾ ടോക്കൺ വിളിക്കുന്നത് അറസ്റ്റ് ചെയ്ത് ടോട്ടൽ നമ്പർ വെയിറ്റിംഗ് ഉള്ളത് പിന്നെ 1-3 കൗണ്ടർ ഉണ്ട് അപ്പോൾ ഇപ്പോൾ 452 പെട്ടെന്ന് വിളിക്കുന്നത് ഒരു മിനിറ്റിൽ ഒരു എന്താ പറയുക 5-8 ആൾക്കാർ വിളിക്കുന്നുണ്ട് ഭയങ്കര ഫാസ്റ്റാണ് പിന്നെ ഇംഗ്ലീഷ് കസ്റ്റമർ സർവീസ് ഉണ്ട് നമുക്ക് പോസ്റ്റ് അറിഞ്ഞില്ലെങ്കിൽ ഇംഗ്ലീഷ് അസിസ്റ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട് നമ്മൾ ഫ്രണ്ട്ലി ആണ് ഇപ്പോൾ ഗൈസ് എൻ്റെ ടോക്കൺ ആവാനായി എൻ്റെ 520 ആണ് ഇപ്പോൾ 519 പിന്നെ ഈ സെക്കൻഡ് എന്നെ ഇപ്പോൾ വിളിക്കും അപ്പോൾ അതേ കൗണ്ടർ നമ്പർ ഏതാണോ അവിടെ പോയി എൻ്റെ ഐ ഡി കൊടുത്തതിന് ശേഷം ഇതൊന്ന് വെരിഫിക്കേഷൻ ചെയ്യാനുണ്ട് അതായത് ഞാൻ ഓൺലൈൻ റിസർവേഷൻ ചെയ്തത് റിസർവേഷൻ ചെയ്ത് എൻ്റെ ഞാനാണോ ഐ ഡി വെച്ച് ചെക്ക് ചെയ്യും എൻ്റെ ടോക്കൺ നമ്പർ വന്നു നമ്പർ അത് കഴിഞ്ഞതിന് ശേഷം അതായത് ഇതുപോലെ സ്റ്റിക്കർ ഒട്ടിച്ചെന്ന് എൻ്റെ ടീഷർട്ടിലേക്ക് പിന്നെ നമ്മളെ ടെമ്പറേച്ചറെല്ലാം ചെക്ക് ചെയ്യുന്നു അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമ്മൾ അടുത്താണ് വാക്സിനേഷൻ അതിൻ്റെ വാക്സിനേഷൻ എടുത്തതിന് ശേഷം ഇവിടെ ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യണം ഇഞ്ചക്ഷൻ കൗണ്ടറാണിത് അപ്പോൾ ഞാനിവിടെ 2-3 പ്രൊസീജിയർ ഞാൻ പിന്നെ പറഞ്ഞുതരാം എന്താണെന്ന്
അപ്പോൾ ഇഞ്ചക്ഷൻ അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സംഭവം തന്നെ നമുക്കൊരു എന്താ പറയുക ടോക്കൺ പോലത്തെ ഇത് കോളിംഗ് മെഷീനാണ്. അപ്പോൾ വാക്സിനേഷൻ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് പറഞ്ഞു തരും ഏത് വാക്സിനാണ്, അതിൻ്റെ പ്രൈസാണ്. അപ്പോൾ ശരിക്കും 21 ഡേയ്സ് ആയിരുന്നു സെക്കൻഡ് ഡോസ്, പക്ഷെ അത് മാറ്റി 2-6 ആഴ്ചത്തേക്ക് മാറ്റി വെച്ച് പെട്ടെന്ന് അടിച്ചിനെ ഒരു 20 മിനിറ്റിൻ്റെ കഴിഞ്ഞിന്. അപ്പോൾ അതിൽ പറയുന്നുണ്ടത് ഇതിൽ ഈ സിംറ്റംസൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ അടിച്ചതിന് ശേഷം ഈ ഒരു പ്രശ്നങ്ങൾക്കിടയിൽ റെഡ് ഡ്രൈ മാർക്കായിട്ടുണ്ടെങ്കിൽ 119 വിളിച്ചാലും അത് അപ്പോൾ തന്നെ നമ്മളെ പിക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് പറഞ്ഞത്. പിന്നെ നാഷണൽ കോമ്പൻസേഷൻ്റെ ഇൻഷുറൻസ് എല്ലാം ക്ലെയിം ചെയ്യുന്നുണ്ട്, ഒന്നും പേടിക്കേണ്ടതാണ് പറഞ്ഞത്. നോ ലിമിറ്റ് ഇതാണ്ട ഗവൺമെൻറ് ഓഫർ ചെയ്യുന്നുണ്ടോ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാൽ നാഷണൽ ഇൻഷുറൻസിൽ നമ്മളെല്ലാം ഉണ്ടെങ്കിലില്ലെങ്കിലും എന്താ 5 വർഷത്തേക്കിൽ എന്താ 5 സെറ്റും പിന്നെ എന്ത് സംഭവമാണ് അറിയത്തില്ല. ഓരോ ചെയറിൽ ഓരോ നമ്പറും ഓരോ ഇത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഓരോന്ന് വിളിക്കുന്നത് ഇവർ വിളിച്ച് പറയുന്നത് നമ്പർ ഉണ്ടാ അങ്ങനെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ പോകണം. എന്ത് കാരണം എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പിന്നെ അവർ ഇതൊരു സാധനം തന്നിന് അതിനെ 15 മിനിറ്റ് വെയിറ്റിംഗ് ആണ്, എന്തെങ്കിലും സൈഡ് എഫക്റ്റ് റിയാക്ഷൻ കാണിക്കുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചെയ്യണം, ഡു ആൻഡ് ഡോൺസ് ഡു ഒക്കെ ഉണ്ട്. 30 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യണം, പകുടിക്കാൻ പാടില്ല, എക്സസൈസ് ചെയ്യാൻ പാടില്ല, ഹെവി ലോഡും ചെയ്യണ്ട, ചത്താൽ ആംബുലൻസ് വിളിക്കണം എന്ന് അറിയത്തില്ല. ചത്താലല്ല സോറി, എന്തെങ്കിലും അതുപോലെ എന്താ ഹാങ്കിൽ നോട്ട് ഫീലിംഗ് ആംബുലൻസ് വിളിക്കാൻ പറ്റി 19. പിന്നെ കോമൺ സിംറ്റംസും ഇതൊക്കെ ഇത് കാണിക്കുന്നുണ്ട് എന്തൊക്കെയാണുള്ളത്. വെള്ളം കുടിക്കാനതൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇതിന് ഇംഗ്ലീഷ് അവരിലില്ല, അവർ ഒരു ബാർകോഡ് വന്ന് സ്കാൻ ചെയ്താൽ കിട്ടുമെന്നാണ് പറയുന്നത്. മറ്റൊരു സംഭവം നേരത്തെ അവർ വിളിച്ച് പറയുന്നുണ്ടല്ലോ ഒരു ടോക്കൺ കാണിച്ചിട്ട്, സംഭവം ഒന്നുമല്ല, പാർക്കിംഗ് ഫ്രീ ആണ്. ഇതല്ല നേരത്തെ ഇത് പാർക്കിംഗ് ഫ്രീ ആണ്, പാർക്കിംഗ് ടിക്കറ്റ് ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ടിക്കറ്റ് എടുത്തെന്നാണ് പറയുന്നത്, ഫ്രീ ആണ് സംഭവം. ഈ ഒരു സംഭവം എന്തിനാന്ന് മനസ്സിലായി, ഇവർ പറഞ്ഞു വെച്ചാൽ നമ്മൾ 1.5 മണിക്കൂർ വാക്സിനേഷൻ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും 1.5 മണിക്കൂറിൽ എന്തെങ്കിലും അസ്വസ്ഥ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മെഡിക്കൽ അസിസ്റ്റൻസ് തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ 1.5 മണിക്കൂർ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ റിംഗ് ചെയ്യും, വൈബ്രേറ്റ് ആകുമ്പോൾ നമ്മളോട് പോയി കൊടുത്തിട്ടുണ്ട്. ഒരു സംഭവമാണ് ഇത്, എൻ്റെ സംഭവം അടിപൊളിയാണ്. വാക്സിനേഷൻ പെട്ടെന്ന് എൻ്റെ ഏകദേശം ഒരു വന്ന് ഞാൻ ടോക്കൺ എടുത്ത് ഒരു 120 ആൾക്കാർ വെയിറ്റിംഗ് ഉണ്ടായിരുന്നു. പെട്ടെന്ന് അവർ ക്ലിയർ ആയിരുന്നു, 12-15 മിനിറ്റ് സംഭവം ക്ലിയർ ആയിരുന്നു. വാക്സിനേഷൻ്റെ സിറ്റി സെറ്റപ്പെട്ടത് നമുക്ക് വേണ്ട എന്തെങ്കിലും അത്യാവശ്യം എമർജൻസി ഉണ്ട് കിറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്താ ട്രോളി എല്ലാ സാധനവും അപ്പോൾ കറക്റ്റ് 30 മിനിറ്റ് നമ്മൾ വൈബ്രേറ്റ് ആയി. എന്നിട്ട് ഡിവൈസിൻ്റെ അത് മേടിച്ചിട്ട് എൻ്റെ സ്റ്റിക്കറുള്ള ഞാൻ എൻ്റെ അവിടെ പറ്റിച്ചിൻ്റെ ടീഷർട്ടിലേക്ക് അത് മേടിച്ചിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇനി സ്മോൾ സിംറ്റംസ് ഉണ്ടാൽ പോലും കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇനി ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കൊറോണ വാക്സിനേഷൻ ഉള്ള എന്താ പറയുക സംഭവം. അപ്പോൾ ഫസ്റ്റ് ഡോസ് കഴിഞ്ഞ് ഇനി സെക്കൻഡ് ഡോസ് 6 മാസത്തിന് ശേഷം. അപ്പോൾ അടുത്ത വീഡിയോ കടന്നു വരാൻ എല്ലാവർക്കും ഉറപ്പായി. അപ്പോൾ എനിക്ക് ഹോപ്പ്ഫുള്ളി എന്തും സിംറ്റംസ് അതായത് സൈഡ് എഫക്റ്റും വരില്ല എന്ന് തോന്നുന്നു. ഉണ്ടായ തന്നെ ബൈ ദ കൊറിയൻ ഗവൺമെൻറ് ഏകദേശം ഇന്ത്യൻ ₹12 ലക്ഷം വരെ കോമ്പൻസേഷൻ കൊടുക്കും. നമുക്ക് എന്തെങ്കിലും ഒരു സിംറ്റംസ് വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറയാൻ പറ്റിയ ഒരു സംഭവമുണ്ട്. അവിടെ നമ്മൾ ഡോക്ടറെ ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞു ഈ ഒരു ടാബ്ലറ്റ് മേടിച്ച് വെച്ചോ എന്ന് വെച്ചാൽ പനിയുടെ ടാബ്ലറ്റ് ആണ്. പലർക്കും പനി ഒരു സിംറ്റംസ് ആയി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടാബ്ലറ്റ് ആണെങ്കിൽ പിന്നെ എന്നോട് പറഞ്ഞ് വാക്സിനേഷൻ എടുത്ത ശേഷം 3 മണിക്കൂർ റെസ്റ്റ് എടുക്കും, ഒന്നും ചെയ്യാൻ പറ്റുന്ന റെസ്റ്റ് എടുക്കാനും പിന്നെ വെള്ളം കുടിക്കാനും അതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾ ദി ബെസ്റ്റ്.